ഹായ് ഓൾ, വെൽക്കം ടു ഷിഫാസ് വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് പത്തിരിക്കുള്ള മാവ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് ചൂടുള്ള പാല് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. സെയിം അളവിൽ ചൂടുള്ള വെള്ളവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ഇട്ടെടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡ്രൈ ഈസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ മാവ് കുഴക്കുന്ന ടൈമിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് പൊങ്ങി വരാനായിട്ട് മാറ്റി വെക്കാം. ഇനി പത്തിരിയിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് എടുക്കാം. അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് മൈദ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടുകൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈസ്റ്റൊക്കെ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ പാല് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഡോയാക്കി എടുക്കുന്നുണ്ട്. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവിലേക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ മൊത്തത്തിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി നമുക്ക് മാവിനെ 2 പാർട്ടാക്കിയിട്ട് എടുത്തിട്ട് ഒരു പാർട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കട്ടിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിൽ നിന്നും റൗണ്ട് ഷേപ്പിലുള്ള കുറച്ച് പത്തിരികളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ ഷേപ്പിലുള്ള ഒരു മൂടി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ എല്ലാതും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പത്തിരി എടുത്തിട്ട് ഇതേപോലെ ഓയിൽ വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒരു കോയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി ഇതേപോലത്തെ ഒരു ബട്ടർ പേപ്പറിലേക്ക് വെച്ചെടുക്കുക. അങ്ങനെ എല്ലാ പത്തിരിയും നമുക്കൊന്ന് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പത്തിരി ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരും. ആ ടൈം കൊണ്ട് അതിലേക്കുള്ള മസാലകളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനിവിടെ 1 കപ്പ് ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഇട്ടെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇപ്പം നമ്മുടെ ചിക്കൻ ഒരു വിധമൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ സവാള കട്ട് ചെയ്തതും കൂടി ഇട്ടെടുക്കാം. 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ സവാളയും ക്യാരറ്റും നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ്, 1/2 ടീസ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മുടെ പത്തിരി ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി പത്തിരിയിലേക്ക് ഫില്ലിംഗ് ഒക്കെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒരു പത്തിരി എടുത്തിട്ട് അതിന് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് അതിലേക്ക് ചില്ലി മയോണൈസ് ആക്കി കൊടുക്കുക. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ മിക്സും കൂടി ഇട്ടുകൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ ചില്ലി മയോണൈസ് ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലതും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്കായ ചിക്കൻ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്